നമ്മുടെ ചെക്കനില്ലേ ഒരു ബനീൻ്റെ കഷ്ണിട്ട് കൊടുത്തന്നിട്ടാ അവൻ അത് എടുത്തിട്ട് അവൻ്റെ പെണ്ണിനെ വിളിക്കാൻ തുടങ്ങിയിട്ടാ ചെക്കനെ അവൻ്റെ പെണ്ണിനെ വിളിക്കാനുണ്ടാ. ആ പെണ്ണില്ലേ അവനക്ക് വേണ്ടി മേടിച്ച പെണ്ണ് എവിടെയെന്നറിയോ? അവൻ്റെ പെണ്ണ് പേടിച്ച് വരച്ചിട്ട് ഇതേണ്ടി നിൽക്കണതാ. ഇതേ അവൻ വിളിക്കണുണ്ട് കേട്ടാ. പക്ഷെ അവൾക്ക് കാണാൻ അടുത്ത് പോകാൻ പോലും പേടിയാണ്. ഒരു പിടുത്തത്തിനില്ല എൻ്റെ കുട്ടി. ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് വെറും എല്ലും കൂടി മാത്രമായിരുന്നു കേട്ടാ. ഇപ്പോഴാണ് ഒരു പൊടിക്ക് വെയിറ്റൊക്കെ വെച്ച് തുടങ്ങിയിരിക്കുന്നത്. സാമർത്ഥ്യം വന്നപ്പോൾ കൊണ്ടുവരുമ്പോൾ പാവമായിരുന്നു. ഇപ്പം ഇത്തിരി ഇതായി. പക്ഷെ എൻ്റെ കൂടെ നടക്കും കേട്ടാ. ഞങ്ങൾ തമ്മിൽ നല്ല കമ്പനിയായി. പക്ഷെ ഇതാണ്ടാ വില്ലൻ. ആ വില്ലൻ കൊത്തി കൊത്തി എൻ്റെ കൈ മൊത്തം പാടാണ്. ആ വില്ലൻ കൊത്തിയിട്ട് നല്ല ഇതൊക്കെ. ഇനിയും അടുത്ത് പോയി തിന്നാൻ അവനെ വിശ്വസിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ കൊത്ത് കിട്ടുന്നുള്ള കാര്യം ഷുവറാണ് കേട്ടോ. ഇടി കമ്മി ഞങ്ങൾ പോകില്ല, ഞങ്ങൾക്ക് പേടിയാണ്. ഇതെൻ്റെ കുട്ടി, ഇതെൻ്റെ കരിമിക്കുട്ടി നോക്കിക്കണൊക്കെ ഓടിയോട്ടം.